الدعاء. انظر إلى الشاشة. إله الكون أعطانا أداة الرشد والفكر لكي نرتاح من ذل ولا ننسى للكفر ولا نهوي بأنفسنا إلى الغي أو المكر. إله الكون ميزنا عن الحيوان والحجر وأنعم بالعقول على بني الإنسان والبشر. إلى الآيات ترشدنا وللخيرات والعبر. أيوة എല്ലാവരും ചൊല്ലിയോ? ഹൽ അൻഷത്തും? തയ്യിബ്. ഇനി എന്താണ് ഈ പദ്യത്തിൽ പറയുന്ന ആശയം ഒന്ന് നമുക്ക് കേൾക്കാം. നാം ഇസ്മഉ ഹാദാ. പ്രപഞ്ചനാഥ നൽകിടേണേ ചിന്തയും വിവേകവും നിന്യതായാകേറ്റി നിർത്താൻ കുഫറിൽ നിന്നാകന്നു നിൽക്കാൻ. സ്വയം ഞങ്ങൾ പോകയില്ല വഞ്ചന വഴികേടിലേക്ക്. പ്രപഞ്ചനാഥ വേർതിരിക്കൂ ശിലയിൽ നിന്നും മൃഗത്തിൽ നിന്നും. ബുദ്ധി നൽകി അനുഗ്രഹിക്കൂ മനുഷ്യകുലത്തിനൊന്നായി. മാർഗദർശനമേകിടൂ നീ നന്മ സൗഭാഗ്യത്തിലേക്ക്. ഫഹിംതും? നാം മബ്രൂക്ക്. എല്ലാവർക്കും മനസ്സിലായോ? ഇപ്പോൾ നമ്മുടെ ദുആയിൽ പറഞ്ഞിരിക്കുന്ന ആശയം മനസ്സിലായല്ലോ അല്ലേ? വളരെ